ഹായ് ഓൾ, വെൽക്കം ബാക്ക് അവർ ചാനൽ. ഇന്ന് ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് ത്രിവർണ്ണ കളർ ദോശയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ദോശ നമുക്ക് നമ്മുടെ വീട്ടിൽ നിത്യവും ഉപയോഗിക്കുന്ന നമ്മുടെ 2 ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ദോശ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ട് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ യാതൊരു ഫുഡ് കളറും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ദോശ തയ്യാറാക്കിയെടുക്കാൻ പോയാലോ? ദോശ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദോശ ബാറ്ററാണ് എടുത്തിട്ടുള്ളത്. ദോശ ബാറ്ററിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഞാനൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിന് കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതേപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മുരിങ്ങയുടെ ഇല ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് നല്ലൊരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ രണ്ടും ഒന്ന് വേവിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ 2 മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ദോശ ബാറ്റർ ഒരു 2 ബൗളിലേക്ക് ആക്കിയിട്ട് ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ 3 കയ്യിൽ വീതം ഓരോ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെയും അതേപോലെ തന്നെ മുരിങ്ങയിലയും ജ്യൂസാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബൗളിൽ 2 ടീസ്പൂൺ വീതം ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സാക്കി എടുത്തിട്ട് കളർ ഒന്ന് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ബാറ്റർ നമുക്ക് ദോശ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം എല്ലാ മാവിലും കളർ വന്നതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ ഗ്രീൻ കളറിലും നമ്മുടെ മുരിങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം. മുരിങ്ങയുടെ ഇലയുടെ ജ്യൂസിൽ കുറച്ച് കൊഴുപ്പുണ്ടാവും. അത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈറ്റ് കളറിൽ ദോശ ഉണ്ടാക്കാൻ നമ്മുടെ ദോശ ബാറ്റർ മാത്രം മതി. അപ്പോൾ രണ്ടും ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് വൈറ്റ് കളറിലുള്ള ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പം ചട്ടി നല്ല ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് ദോശ തയ്യാറാക്കിയെടുക്കാം. അതും ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ദോശയും തയ്യാറായിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ക്യാരറ്റ് ദോശയും ഇവിടെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്രീൻ കളറിൽ മുരിങ്ങയുടെ ഇല ദോശയും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മുരിങ്ങയുടെ ഇല ദോശ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സ്റ്റൗ സിമ്മിൽ വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ചുറ്റി കൊടുത്തിട്ട് ഇതാ നമ്മുടെ ഗ്രീൻ കളർ ദോശ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ 3 ദോശ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് ഞാനിവിടെ ത്രിവർണ്ണ കളറിലുള്ള ദോശയാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ക്യാരറ്റ് ദോശയും അതേപോലെ മുരിങ്ങയുടെ ഇല ദോശയും സാധാ വൈറ്റ് കളർ ദോശയും എല്ലാം നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചിട്ട് ഈ ദോശ നിങ്ങളും വീട്ടിൽ തയ്യാറാക്കിയെടുക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.